നോക്കിയേ കൊള്ളാവോ പൂച്ചേ? എല്ലാവർക്കും നമ്മുടെ സ്മീസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ വഞ്ചിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. എങ്ങോട്ടാ പോണേന്ന് അറിയോ? നമ്മുടെ അടുത്തൊരു ചാലുണ്ട് കേട്ടോ. അപ്പോൾ ആ ചാലിലേക്കാണ് നമ്മൾ പോണത്. നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ ചാലാണത്. അപ്പോൾ അവിടെ നമ്മൾ ഇന്ന് പോണതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവിടെ ചാലിലെ വലകെട്ടൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എല്ലാവരെയും നമ്മുടെ ചാലിലെ വലകെട്ടൽ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. ഹായ്, അവിടെ കൊക്കുണ്ടല്ലേ യോഗു? ഹായ്, വലിയ കൊക്കല്ലേ? അപ്പോൾ അവിടേക്ക് നമ്മൾ വലകെട്ടൽ കാണാൻ വേണ്ടി പോകാം. അപ്പോൾ വലകെട്ടൽ നിങ്ങൾക്ക് എത്ര പേർക്ക് പരിചയം ഉണ്ടെന്ന് അറിയത്തില്ല. അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ എങ്ങനെയാണെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഈ വലകെട്ടുന്ന സമയത്ത് നമുക്ക് കുറേ മീനും ചെമ്മിനും ഒക്കെ നമുക്ക് അവിടെ കിട്ടും. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി കുക്കിംഗ് വീഡിയോ കൂടെ അതിനൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാവേ. എനിക്കിപ്പോൾ എൻ്റെ ഇടിമിഞ്ചലുണ്ട് കേട്ടോ. നമ്മ എവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോയില്ല, ഇതാണ് അവസ്ഥ. 2 ദിവസമായിട്ട് ഷൂട്ട് നടന്നിട്ട് ഫുള്ള് മഴയോടും മഴയാണ്, രക്ഷയില്ല. ഹായ്, നോക്കൂ നോക്കിയേ. ഹായ്, അതെന്ത് കിളിയാണത്? കടക്കാക്കയാ? അപ്പതേ നമ്മളിപ്പോ ഏകദേശം അവിടെ എത്താറായിട്ട് ചാല്. ആ കാണുന്നതാണ് നമ്മുടെ ചാല്. അത് അവിടുത്തെ മാടമാണ് കേട്ടോ കാണുന്നത്. അപ്പൊ നമ്മളിപ്പോ അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുവാണേ. അപ്പൊ ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ. അപ്പത്തേ നമ്മൾ പരിപാടി തുടങ്ങും കേട്ടോ. അപ്പച്ചേണ് വെക്കാൻ പോണത്. നമ്മളിവിടെ അങ്കിളിനെ വിളിച്ചപ്പോൾ അങ്കിള് പറഞ്ഞ് ഇച്ചിരി വരാൻ താമസിക്കുന്നു. ഇവിടെ ആണെങ്കിൽ നല്ല ഒഴുക്കിന്റെ സമയമാണ്. അപ്പോൾ നമ്മളങ്ങ് ഏറ്റെടുത്ത് പരിപാടി നമ്മൾ അങ്ങ് ചെയ്യാൻ പോവാണ്ട. ആദ്യത്തെ പാലം ഇടണം. പാലം ഇല്ല, കണക്ഷൻ കിട്ടില്ല. അപ്പോൾ ആദ്യം നമുക്ക് പാലം അങ്ങ് വലിച്ചിടാം. അപ്പോൾ ആദ്യം നമുക്ക് ആ വല താഴോട്ട് നമ്മുടെ പത്താഴക്കുഴിയിലേക്ക് ഇറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഫ്രെയിമിലാണ് നമ്മുടെ വല സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ഫ്രെയിം ആ ഗ്യാപ്പിൽ കൂടെ നമുക്ക് താഴോട്ട് പതിയെ ഇറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വല. ഈ വല ഭയങ്കര നീളമുള്ള വലയാണേ. അപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്കനുസരിച്ച് ഈ വല അങ്ങോട്ട് പോകും. അപ്പം നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ കാണാം. ഇതിൻ്റെ അറ്റം നമ്മൾ കൂട്ടി തുറന്നിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി കെട്ടിയിട്ട് നമ്മൾ പതിയെ ഇതങ്ങ് അതെ വരണ്ട് കാണുന്നുണ്ട്. വെള്ളത്തിൻ്റെ ഒഴുക്കനുസരിച്ച് ഇതങ്ങ് പോയിക്കൊണ്ടിരിക്കും കേട്ടോ. ഓക്കെ, നമ്മുടെ വലയുടെ അറ്റത്ത് നമ്മളൊരു പൊന്ത് കെട്ടിയിടും കേട്ടോ. പൊന്ത് കെട്ടിയിടണതിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഒന്ന് നമ്മുടെ വല എവിടെ കിടക്കുന്നു, ഒഴുക്കിപ്പെട്ട് എവിടെ പോയാണ് കിടക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ പൊന്ത് കെട്ടുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ അറ്റത്ത് വന്നിട്ട് മീനും ചെമ്മിനൊക്കെ അടിഞ്ഞു കഴിയുമ്പോഴേക്കും ഈ വെയിറ്റ് കാരണം ഈ പൊന്ത് ഇങ്ങനെ താന്ന് വെള്ളത്തിലേക്ക് പോകും. അപ്പോൾ അത് വെച്ചിട്ടാണ് നമുക്ക് ആ വല എടുക്കാനായി എന്ന് മനസ്സിലാക്കണം. അങ്ങനെയാണ് നമ്മൾ പോയി ഈ വല വലിച്ച് അടുപ്പിച്ച് നമ്മൾ അതിൻ്റെ അകത്തുള്ള മീനും ചെമ്മിനൊക്കെ എടുക്കുന്നത്. അതേപോലെ തന്നെ ഈ വല പൊന്ത് കെട്ടണതില്ല, വലയിലോട്ട് കെട്ടണതിൽ ഒരു പ്രത്യേക രീതി ഉണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് വലിച്ച് അഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഈ പൊന്ത് കെട്ടി നമ്മൾ വെള്ളത്തിലേക്ക് ഇടുന്നത് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ വേറെ കണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഈ വല നിറഞ്ഞു കഴിയുമ്പോൾ ഉണ്ടല്ലോ, മിക്ക ചാലിലും ഇങ്ങനെ വഞ്ചിക്ക് അവിടെ ചെന്നിട്ടാണ് നമ്മൾ ഈ ചെമ്മിന് മീൻ എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ വഞ്ചിയിലേക്ക് എടുത്തിട്ട് പോകുന്നത്. പക്ഷേ ഇവിടുത്തെ ഇവർ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ ഈ വലയുടെ അറ്റം നമ്മുടെ ഈ കരയിലായിട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു കയറിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സുഖമാണത്. മറ്റേതുപോലെ വഞ്ചിക്കൊന്നും പോയി എടുക്കണ്ട. ഇവിടെ നിന്ന് നമ്മൾ കയറിട്ട് വലിച്ച് നമുക്ക് കരപ്പയിലോട്ട് ആ വലയുടെ അറ്റ അടുപ്പിച്ചിട്ട് നമുക്ക് കൊട്ടയിലേക്ക് എന്തെങ്കിലുമൊക്കെ പകർത്തിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും മീനും ചെമ്മിനും. അപ്പോൾ നമ്മുടെ ഫ്രെയിമൊക്കെ നമ്മൾ കറക്റ്റായിട്ട് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ വലയെ ഒന്ന് പൊക്കത്തേക്ക് എടുത്ത് കെട്ടാം. ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പത്താഴത്തിൽ കൂടിയാണ് ഈ പുഴയിലേക്ക് മത്സ്യബന്ധനത്തിന് പോണ വള്ളക്കാരൊക്കെ പോണത്, മീൻ പിടിക്കാനായിട്ട് പോണ വള്ളക്കാർ പോണത്, നീട്ടുവലക്കാർ. അപ്പോൾ അവർക്ക് പോകാനായിട്ടൊരു സൗകര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ എപ്പോൾ വേണേലും അഴിച്ചും കെട്ടി വെക്കാവുന്ന രീതിയിലാണ് ഈ വല ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ചെറിയ മഴക്കാരൊക്കെ വെച്ച് മഴ പെയ്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ വലയൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്തിരിക്കുവാണ്. അപ്പോൾ ഒരു സന്ധ്യയുടെ നമ്മൾ വല എന്താ ഉള്ളതെന്ന് എടുത്ത് നോക്കത്തുള്ളൂ. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. മഴ വരല്ലേ നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചിരിക്കുവാണ്. മഴ വന്ന പണി പാളും. അപ്പോൾ നമുക്ക് എന്താണ് ഇനി സംഭവിക്കാൻ പോണേന്ന് നോക്കാവേ.
അപ്പോൾ നീ നോക്കി നമ്മുടെ ചെമ്മിനൊക്കെ വന്ന് തുടങ്ങിയിട്ട് അറിയാം ചാടണം കണ്ട. നാരഞ്ചെമ്മിനാണ് ഈ ചാടണത്. ദേ ആ എഞ്ചിൻ വെള്ളം തുഴഞ്ഞു വരുന്നതാണ് കേട്ടോ നമ്മുടെ ചാൽ മുതലാളി ബാബുങ്ങള്. ഞങ്ങളിവിടെ വലയൊക്കെ വെച്ചിട്ടാ. എന്ത് ഇവിടെ വെച്ചാ ബായിന്റെ അപ്പ ബായി പോയാ ആണാ. നമ്മുടെ പ്രാർത്ഥന അങ്ങോട്ട് ശരിക്കും ഏറ്റില്ല എന്ന് തോന്നണ്. മഴയൊക്കെ കാര്യമായിട്ട് പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ വന്നും പോയി നിൽക്കുന്നതാണ് മഴ. നമ്മളിപ്പോൾ കാര്യമാക്കണമില്ല. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഈ ഇതിൽ പത്താഴത്തിൽ കൂടെ ആൾക്കാർ വഞ്ചിക്കാർ ഇങ്ങനെ പുഴയിലേക്ക് മീൻ പിടിക്കാൻ വേണ്ടി പോകുമെന്ന്. അപ്പോൾ നമ്മളിത് മാറ്റി കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതേ ഒരു വഞ്ചിക്കാരൻ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പാലം അതൊന്ന് നീക്കി മാറ്റി കൊടുത്തു. അതേപോലെ വല ആ മൂലക്കുന്ന് നമ്മളൊന്ന് അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കൂടെയാണ് ഈ വല നീട്ടാൻ വന്ന ആൾക്കാർ പുഴയിലേക്ക് പോണത്. അപ്പോൾ അതിനുള്ളൊരു സൗകര്യം കൂടെ നമ്മളിവിടെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പോലത്തെ മീൻകൂട് സെറ്റപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്കിൾ ആ കൂട്ടിലുള്ള മീനിന് തീറ്റിട്ട് കൊടുത്തോണ്ടിരിക്കുവാണേ. നമ്മളും അങ്കിളൊക്കെ ഏകദേശം ഒരേ സമയത്താണ് കൂടൊക്കെ സെറ്റ് ചെയ്തത്. ഗവൺമെൻറ്റിൻ്റെ ഒരേ സ്കീമിലാണ് നമ്മളൊക്കെ എല്ലാം കൂട് റെഡിയാക്കിയിട്ടത്. അപ്പോൾ ഇത് കണ്ട നമ്മളിപ്പോൾ സന്ധ്യ ചെയ്യുമ്പോൾ നമ്മുടെ വലയുടെ ഫ്രണ്ടിൽ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റിൻ്റെ വെട്ടം കണ്ട് ചെമ്മിനൊക്കെ നമ്മുടെ വലയിലേക്ക് ചാടി വന്നുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ നീട്ടുവലക്കാർ ഇങ്ങനെ പുഴയിലേക്ക് പാസ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇങ്ങനെ വല മാറ്റി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ടുണ്ട്. ആ ചേട്ടൻ്റെ കയ്യിലൊരു തിളങ്ങണ ഒരു ഡിം ലൈറ്റ് കണ്ടോ. അപ്പോൾ ഇത് മിക്ക നീട്ടുവലക്കാർ ഉപയോഗിക്കുന്ന ഒരു ലൈറ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഇവരിങ്ങനെ നീട്ടി പുഴയിൽ നീട്ടി അങ്ങ് പോയി പോകുമല്ലോ. അപ്പോൾ ഈ വലയുടെ അറ്റ വല എവിടെ കിടക്കണേന്ന് ഒഴുക്കിപ്പെട്ട് ചിലപ്പോൾ എങ്ങോട്ടെങ്കിലൊക്കെ നീങ്ങി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് എവിടെയാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആ ലൈറ്റ് അവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ വല എടുക്കുവാണ് കേട്ടോ. അപ്പോൾ നോക്കാം എന്താ ഉള്ളത് അതിൻ്റെ അകത്ത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റിയ കൂരി കയറിയിട്ടുണ്ട്. ഈ സൈഡ് കൊണ്ടിട്ട് ഇങ്ങനെ ഒരു വെള്ളം കളറിൽ കാണാൻ പറ്റുന്നുണ്ടോ? അത് കൂരിയാണേ. ചെമ്മിനെ കൊട്ടയിലേക്ക് ഇട്ട ഉടനെ നമ്മളൊരു നനഞ്ഞൊരു ചാക്കിട്ട് മൂടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ചെമ്മിന് ഉടനെ ചാടി എല്ലാം പുറത്തേക്ക് പോകും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു ചാക്കിട്ട് അവിടെ മൂടി വെച്ചിരിക്കുന്നത്. നമുക്ക് പിന്നെയും അത് അറ്റം കെട്ടിയിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഇടാം. അത് ഇറങ്ങി പിന്നെ അടുത്ത് എടുക്കാവേ. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നതന്നെ. കണ്ട കരച്ചെമ്മിനെ കണ്ട നമുക്കിപ്പോൾ വലയെടുത്തപ്പോൾ കിട്ടിയതാണേ. അച്ഛതേ ചെമ്മീൻ ചാട നോക്കി എന്ത് രസമാണല്ലേ കാണാനായിട്ട്. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് കൂടുതലും തെല്ലിച്ചെമ്മിനും നാരഞ്ചെമ്മിനൊക്കെ എൻ്റെ ഇടയ്ക്ക് കൊഞ്ചുണ്ടേ. ചെറിയ ഞണ്ടൊക്കെ നിറച്ച് പോകുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കൂടെ. പിന്നെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ഒഴുക്കിപ്പെട്ട് കുറേ ഇങ്ങനെ ചവറും ചപ്പും സാധനങ്ങളൊക്കെ ഒരുപാട് കയറി വന്നിട്ടുണ്ട്. അതാണ് കേട്ടോ ഇങ്ങനെ നിറഞ്ഞിരുന്നത്. അപ്പം നമുക്കിത് നോക്കാക്കുന്ന കുഞ്ഞു പള്ളത്തി അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് ഇതിൻ്റെ അകത്ത്. അവിടുന്ന് ചാടി പിന്നെ വന്ന് നമുക്കിപ്പോ ചെമ്മീൻ തിരിയാട്ടാ. നമ്മുടെ കാരനൊക്കെ ഒരു ബക്കറ്റിലേക്ക് ആക്കി ബാക്കി ഈ ചെമ്മീനൊക്കെ പെറുക്കി നമുക്ക് ഈ ഒരു ബക്കറ്റിലാക്കാവേ. കുറച്ച് അവറൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ മാറ്റി നമുക്കൊന്ന് തിരിയായത് ചെമ്മീൻ തിരിയാവേ. അപ്പൊ നമ്മുടെ കൂടെ ഇന്ന് വേറൊരു ചേച്ചി കൂടെ ഉണ്ട്. 2 ചേച്ചിമാരുണ്ട്. അതിലൊരു ചേച്ചിയാണ്. ചേച്ചിയുടെ പേരൊന്നും പറയാ ചേച്ചി? ശോഭ ചേച്ചി കൂടെ ഉണ്ട് നമ്മുടെ കൂടെ. ഒരു ചേച്ചി കൂടെ ഉണ്ട്, കാർത്തു. ചേച്ചി ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ചേച്ചി വന്നു കഴിയുമ്പോ കാണിച്ചു തരാവേ. തപ്പാനാണ് വന്നത്. നമുക്ക് ഒരു ദിവസം ഇവരുടെ കൂടെ തപ്പാൻ വേണ്ടിട്ട് ഇറങ്ങാം. അങ്ങനത്തെ ഒരു വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്യാവേ ഒരു ദിവസം. ഇല്ലേ ചേട്ടനെ കൂട്ടില്ലേ തപ്പാനായിട്ട്? നമ്മുടെ കാർത്തി ചേച്ചിയുടെ ശോഭ ചേച്ചിയുടെ കൂടെ നമുക്ക് അപ്പോൾ ഇരുന്ന് ചെമ്മീൻ തിരിയാട്ടോ. ഈ ചേച്ചിമാർ കൂടുതലും ചാലിൽ മീൻ തപ്പി പിടിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ മഴയായതുകൊണ്ട് അവർക്ക് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മുടെ അവർ ചെമ്മീൻ തിരിയാൻ വേണ്ടി കൂടിയിരിക്കുന്നത്. എന്തൊക്കെ മീനൊക്കെ കിട്ടണം? കരിമീൻ അല്ലേ? ചെമ്പല്ലി കിട്ടാറുണ്ടോ?
കപ്പി പിടിക്കോ ചെമ്പല്ലി? കറുപ്പ കടക്കറുപ്പ. ആ ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം വന്ന കമ്പനി. കറുപ്പ് എങ്ങനെ വലിയ സൈസാണോ? എത്ര കിലോത്തിന്റെ ഒക്കെ കിട്ടും? അത് മുതലാളിക്കാര് നമ്മ പിടിച്ചു കൊടുക്കല് മാത്രമേ ഉള്ളല്ലേ? നമ്മളിപ്പോ വലയെടുത്തപ്പോ കിട്ടിയതാണ്ട് ഇതൊക്കെ. ഇതിനകത്ത് നമുക്ക് നാരഞ്ചെമ്മീനുണ്ട്, തെല്ലിച്ചെമ്മീനുണ്ട്, പിന്നെ കാരയുണ്ട് കേട്ടോ, കാരച്ചെമ്മീനുണ്ട്. പിന്നെ ഉള്ള മീനെന്ന് പറഞ്ഞാല് പള്ളത്തി, കയ്പ, പിന്നെ ചെറിയ കുഞ്ഞു കൂരി. കൂരി വേറെ ഉണ്ട് കേട്ടോ അതിൻ്റെ അത്. നമുക്ക് പൊടിക്കൂരിയാണ് ഇപ്പൊ ഇതിൻ്റെ അകത്ത് വന്നേക്കണോ. പൊടിക്കൂരി ഉണ്ട്, പിന്നെ ഒരു തുമ്പച്ചി ഉണ്ടായിരുന്നു കേട്ടോ, കരിമീൻ്റെ ചെറുത്. അത് നമ്മള് നമ്മുടെ കൂട്ടിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് ഉള്ളത് ഇപ്പൊ. പിന്നെ പൂളാൻ കീറിയിട്ടുണ്ട്, ഒന്ന് രണ്ട് ചെറിയ പൂളാനും കണ്ട്. ഇതാണ് കേട്ടോ ഉള്ളത് ഇപ്പൊ. അപ്പൊ ഇത് നമുക്ക് തിരിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കുക്കിംഗ് പരിപാടിയിലേക്ക് പോവാം കേട്ടോ. അപ്പൊ ഇത് പെട്ടെന്ന് നമുക്ക് തീർക്കാം. പാണ്ടം പിടിച്ചിരിക്കുമല്ലേ? ഞങ്ങളുടെ തേച്ച് മിനിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ മുഖം നിറച്ച് കാര്യം പോലെ ഇരിക്കണം. പാടും പിടിച്ച് ജന്മനുള്ള ആ സൗന്ദര്യം ഇല്ലെങ്കിൽ അങ്ങ് നടക്കണം. നമുക്ക് ഈ ബ്രൂട്ടീഷൻ ഒന്നും നമുക്ക് പറ്റിയാൽ പിന്നെ വെള്ളത്തിന് തലാട്ട് കയറി വെള്ളത്തിൽ കയറി വെള്ളം ഇവിടെ വണ്ട് പോകാനൊക്കെ അല്ലേ? ഇവിടെ വല പൊക്കളല്ല. വല പൊക്കി താത്തി തന്നാലേ പോകാനൊക്കെ ഉള്ളൂ. അന്നേരം പറയണേ വേറെ എല്ലാ വലിയ കൊണ്ടുവന്നു. വേറെ അല്ലേ മാങ്ങാത്തലി കൊണ്ടുവന്നു. അല്ല വാച്ചന അവസരം കിട്ടിയപ്പോഴത്തേക്ക് അവസരം കിട്ടിയപ്പോഴേ മുതലാളി അത് കൊള്ളാം. ആരെങ്കിലും വിശ്വസിക്കല്ലേ അങ്ങനെയൊക്കെ എന്ന് പറയുമ്പോ? കഴിഞ്ഞില്ലേ? അപ്പൊ നമ്മുടെ തിരിയൽ പരിപാടിക്ക് ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാവേ. ഇതിന് തട്ടിക്കളയണം. അപ്പത്തേ കണ്ട നമുക്കിപ്പൊ കിട്ടിയ കാരച്ചെമ്മീനാട്ടോ. അവര് അഭിനയിക്കണേ തോന്നുന്നു ക്യാമറ കണ്ടപ്പോ. അപ്പൊ തെളിച്ചെമ്മീൻ വെച്ചിട്ടാണ് ചെയ്യണത്. തെളിച്ചെമ്മീൻ നമ്മൾ ഫ്രഷ് ചെമ്മീനല്ല, അപ്പൊ തൊണ്ടൊക്കെ കളയാതെ നമുക്ക് റെഡിയാക്കിയിട്ട് അത് വെച്ചിട്ട് നമ്മളൊരു ചെമ്മീൻ പുട്ടാണ്ട് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പൊ അതിന്റെ പരിപാടിയൊക്കെ എങ്ങനെയാണെന്ന് ഇന്ന് നമുക്ക് നോക്കാം. അപ്പതേ ഇത് നമുക്കിപ്പോ കിട്ടിയ നാരഞ്ചെമ്മീനും തെള്ളിച്ചെമ്മീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് കുക്ക് ചെയ്യാൻ പോണത്. ഇതെല്ലാം എടുക്കാനുള്ള ഇതിന്റെ അന്ന് കുറച്ചെടുത്ത് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. അപ്പൊ കണ്ട ആദ്യം നമ്മുടെ ചെമ്മീനൊന്ന് നമുക്ക് തലയും വാലും കളഞ്ഞൊന്ന് എടുക്കാം കേട്ടോ. പെട്ടെന്ന് റെഡിയാവും. ഇത് വലിയ പണിയൊന്നുമില്ല. അത് കത്രി ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഈ തലയും വാലും അങ്ങ് നറുക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നമ്മുടെ ചെമ്മീൻ്റെ പരിപാടി കഴിയും. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. ചോറ് കഞ്ഞിവേട് ചെമ്മിക്കറി വേണ്ട നമുക്ക് അത് കൂട്ടി അടിക്കാം. 200 രൂപ കൊട്ടൊക്കെ 1 കിലോ എടുക്കണം. ഭയങ്കര എന്താട്ടാ വലയിൽ ചെമ്മീൻ ഇറങ്ങണനുസരിച്ച് അങ്കിള് പോയി ഇടയ്ക്ക് എടുക്കുന്നുണ്ടേ. അപ്പോൾ നമുക്ക് ആ നേരത്തെ പറഞ്ഞ പോലെ പൊന്ത് വെള്ളത്തിലേക്ക് താഴണനുസരിച്ച് എടുക്കാറായോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ വല അടുപ്പിച്ച് അത് കൊട്ടയിലേക്ക് മാറ്റി പിന്നെയും തിരിച്ച് വല കെട്ടി വെള്ളത്തിലേക്ക് ഇട്ട് പോവാണ് ചെയ്യണത്. അപ്പോൾ കുറച്ചു നേരം നമ്മൾ വെച്ചിട്ട് എപ്പോഴും ചെമ്മിന ഇടാറുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ചെമ്മീൻ ചാടി എല്ലായിടത്തോട്ടും പോകും. അപ്പോൾ ചില ചെമ്മീനൊക്കെ പെട്ടെന്ന് തന്നെ കുറച്ചു നേരം ഇങ്ങനെ മൂടി വെച്ച് കഴിയുമ്പോൾ ചത്തുപോകും. ചില ഈ ചൂടൻ ചെമ്മീനൊക്കെ പെട്ടെന്നൊന്നും ചാവത്തില്ല. അത് കുറേ നേരം എടുത്താലേ അത് ചാവത്തുള്ളൂ. അപ്പോൾ കുറച്ച് സമയം അതിങ്ങനെ വെച്ചിട്ടേ നമ്മൾ തിരിയാൻ വേണ്ടിയിട്ട് നമ്മൾ നിലത്തേക്ക് ഇടത്തുള്ളൂ കേട്ടോ. നമ്മൾ ചെമ്മീനൊക്കെ കിളി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് നമുക്ക് വേവിക്കാൻ വെക്കാവേ. ചെമ്മീനെ പിന്നെ നമുക്ക് വേവിക്കാൻ വെക്കാവേ. അപ്പോൾ ആവശ്യത്തിന് വെള്ളവും പിന്നെ സാധാരണ നമ്മൾ ചെമ്മീൻ വേവിക്കാൻ നേരത്ത് ഇടുന്ന പോലെ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നമുക്കിതിനെ വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അടുത്ത സെറ്റ് ചെമ്മീൻ നമ്മൾ തിരിയാൻ വേണ്ടിയിട്ട് ഇടുവാൻ കേട്ടോ. ഇപ്പോഴും കുറേ ചൂടൻ ചെമ്മീനൊക്കെ ജീവനോടെ ഇതിൻ്റെ അകത്ത് നടപ്പുണ്ട് കേട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ ഈ ചെമ്മീൻ ഇങ്ങനെ ചാടി നടക്കണ കാണാനായിട്ട് ഒരു പ്രത്യേക രസമാണ്. എല്ലായിടത്തോട്ടും ഇങ്ങനെ ചാടി പോവാ ചെമ്മീൻ. അപ്പോൾ പരിപാടികൾ ഇവിടെ തകൃതിമ്മി നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. ഒരു സൈഡിൽ ചെമ്മീൻ തിരിയൽ, ഒരു സൈഡ് നോക്കിയിട്ട്
രണ്ടും ഗംഭീരമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കണേ. അപ്പൊ നമ്മൾ പരിഞ്ഞെടുത്ത പച്ചമുളകും ഇഞ്ചിനെ ഇതിന്റെ കൂട്ടത്തേക്ക് ഇടുവാണേ. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തേക്കാം. ഇത്തവണ ഇപ്പൊ ചേച്ചിമാര് മാത്രമേ ഉള്ളൂ ചെമ്മീൻ തിരിയാനായിട്ട്. ഞാൻ അവരോടെ കൂടിയില്ല. ഞാനപ്പോ കുക്കിങ്ങിന്റെ പരിപാടിയിലേക്ക് കടന്ന്. അപ്പൊ നമ്മളടുത്ത് സവാള ഇടാം. സവാള നമ്മളൊരു 3 സവാളയായിട്ട് എടുത്തിരിക്കുന്നു. കുറച്ച് അധികം ഗ്രേവി ഇരുന്നോട്ടെ. അപ്പൊ പെട്ടെന്ന് വെക്കാൻ പറ്റുന്ന ഒരു ചെമ്മീൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പൊ നമുക്ക് സവാള കൂടി ഇതിലേക്ക് ഇട്ടേക്കാം. അപ്പൊ ഇതെല്ലാം കൂടെ കിടന്നങ്ങ് വേവട്ടെ. അപ്പൊ അടുത്ത് നമ്മൾ ഒരു തക്കാളി കൂടി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് കുനുവിന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൂടി നമുക്ക് ഇതിൻ്റെ അതോട് ഇട്ടേക്കാം. ഇതെല്ലാം കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. എന്നിട്ട് നമുക്ക് അവസാനം പൊടികളും പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങോട്ട് എടുത്താൽ മതി. എത്ര ഉള്ളു പരിപാടി ഇടാം. എന്നിട്ട് നമുക്ക് പുട്ടിന്റെ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ അടുത്ത് നമ്മൾ ഇടാൻ പോണത് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി നമുക്ക് ഇപ്പം ഈ എടുത്ത് വെച്ചതിൻ്റെ പകുതി നമ്മൾ ഇടണ്ട കേട്ടോ. എന്നിട്ട് നോക്കാം നമുക്ക് എങ്ങനെയാണ്. ശരിക്കും മസാലപ്പൊടി കൂടി ഇട്ടാൽ നല്ലതാണ്. നമ്മളിപ്പോൾ മസാലപ്പൊടി എടുക്കാൻ വിട്ടുപോയി. ഇപ്പോൾ പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഇവിടെ നിന്ന് കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ വീട്ടിലുണ്ടാക്കുമ്പോൾ മസാലപ്പൊടി ഇട്ട് നോക്കണം. നമ്മളിപ്പോൾ മസാലപ്പൊടി ഇല്ലാത്തത് കൊണ്ട് ഇല്ലാത്ത പോലെ അഡ്ജസ്റ്റ് ചെയ്യുവാണ്. അപ്പം ഏകദേശം ഇത് വരണ്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് എടുക്കാം. അപ്പം നമുക്ക് ഇനി പുട്ടുണ്ടാക്കാൻ തുടങ്ങാമല്ലോ. അതെ, പുട്ടുപൊടി പുട്ടൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ പുട്ടിൻ്റെ ഇത് കൂട്ടിട്ടാം. അതുപോലെ തന്നെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയാണ്. അതെ, നമ്മൾ ചിരട്ടപ്പുട്ടിൻ്റെ ഒരു മോഡലാണ് ഇവിടെ ചെയ്യാൻ പോണത്. എടുത്തിട്ടുണ്ട്, ചിരട്ടപ്പുട്ടിൻ്റെ ഒരു മോഡൽ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് കൊണ്ടിട്ട് നമുക്ക് അടിപൊളിയൊരു ചെമ്മീൻപുട്ട് ഉണ്ടാക്കാവേ. ആദ്യം അപ്പം നമുക്ക് ഒരു ലെയർ ചെമ്മീനിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഈ പുട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ചെറിയൊരു ലെയർ കൂടി നമുക്ക് ചെമ്മീനിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇനി പൊടി കൂടി ഇടാവേ. നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ കുക്കറിലേക്ക് ഇങ്ങനെ അടച്ചിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഒന്നും തുടങ്ങിയിട്ടില്ല. കുടിച്ചില്ലേ ഇത്? നോക്കാട്ടാ. ഇത്ര നേരം 9 മണിയായ അപ്പതേ നമ്മുടെ ചെമ്മിപ്പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂട് ചെമ്മിപ്പുട്ട് കേട്ടോ. അപ്പൊ ഇതേപോലെ നമുക്ക് ബാക്കി പുട്ടും ഇതേപോലെ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കി എടുക്കാവേ. നമ്മുടെ ചെമ്മിപ്പുട്ട് സൂപ്പർ ആംബിയൻസ് ആണോ, ഒരു രക്ഷയില്ല. നല്ല പുട്ട് ഇവിടെ ചെമ്മിപ്പുട്ട് ഇങ്ങനെ വെന്തോണ്ടിരിക്കുന്നു. ആ സൈഡിലതേ ചെമ്മിപ്പുട്ടിനൊരു എന്താ പറയുക, ഒരു കോമ്പിനേഷനായിട്ട് അവിടെ ചെമ്മീൻ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. പുറത്ത് നല്ല അടിപൊളി മഴ, എല്ലാം കൊണ്ടുണ്ടല്ലോ നല്ല അടിപൊളി ഒരു എന്താ പറയുക ആംബിയൻസ് ആണ് കേട്ടോ. നല്ല രസമുണ്ട് ഈ ചാനൽ ഇങ്ങനെ വന്ന് കുക്ക് ചെയ്യാനും. ഇനി കഴിക്കുമ്പോൾ ഇതിനേക്കാൾ അപ്പുറമായിരിക്കും. അത് പുറകെ പറയാട്ടോ എങ്ങനെ ആയിരിക്കും അത്. അപ്പൊ നമ്മുടെ ഈ പുട്ടായിട്ടുണ്ട്. ഇത് നമുക്ക് കുത്താം. അപ്പൊ നമ്മുടെ അവസാനത്തെ പുട്ടിലേക്ക് നമ്മൾ കടക്കുവാണേ. ഈ പുട്ടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് അടിപൊളിയായിരിക്കും കേട്ടോ. ചട്ടിപ്പരട്ടൽ പുട്ടെന്ന് വേണമെങ്കിൽ പറയാം. പുതിയ പേരിട്ടേക്കണേ കേട്ടോ. അവസാനം ഉണ്ടായിരുന്ന കുറച്ച് പുട്ടിന്റെ ഓടി ആ ചെമ്മിച്ചാട്ടിലിട്ട് പെരട്ടി അങ്ങ് വെച്ചേക്കണേ. ഇത് കിട്ടണവനാണ് ഭാഗ്യവൻ. ഓക്കെ, അപ്പൊ നമ്മുടെ പുട്ടിന്റെ പണിയൊക്കെ ഇപ്പൊ ഏകദേശം തീർന്നു കേട്ടോ. ഇനി നമുക്ക് അടുത്തൊന്ന് വൻ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പരിപാടിയാണ്. അപ്പൊ നമുക്കിപ്പോൾ അത്യാവശ്യം ആൾക്കാരുണ്ട് ഇവിടെ ഇത് കഴിക്കാനായിട്ട്. അപ്പൊ നമുക്ക് എല്ലാവരും കൂടി ഇരുന്ന് ഇത് കഴിക്കുന്ന കാണിച്ചു തരാം കേട്ടോ. എനിക്ക് അപ്പൊ നമ്മളിവിടെ എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിച്ച് അഭിപ്രായമൊക്കെ പറയാനായിട്ട്. ചെമ്മിപ്പുട്ടും കട്ടരും, ഇതിൽ പരം എന്ത് വേണം, അടിപൊളി കോമ്പിനേഷൻ ആട്ടോ. അപ്പൊ ഇത് ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കാൻ പോവാണേ. അപ്പൊ കഴിച്ചേക്കാം.
നല്ല രസമുണ്ടോ, നല്ല സോഫ്റ്റ് പുട്ടും ചെമ്മിനും നല്ല അടിപൊളിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട് ചേച്ചിമാരെ? കൊള്ളവാ? സൂപ്പറാണോ? എങ്ങനെ ഞങ്ങളെ സൂപ്പറല്ലേ? ആദ്യമായിട്ടാണ് ചെമ്മിപ്പുട്ട് കഴിക്കുന്നത്. അല്ലേ? പുട്ടിനോട് ചെമ്മീൻ കടിക്കുമ്പോൾ നല്ലൊരു കൊണ്ട് പുട്ടുണ്ടാക്കണം കേട്ടാ. അതെ, ഇടക്കിടക്ക് ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കണമെന്ന്. ചേച്ചിമാര് തപ്പാൻ വേണ്ടി വരുമ്പോ ഇടക്കിടക്ക് ഇതേപോലെ ചെമ്മീൻ പുട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയാം. അപ്പൊ പുറത്ത് നല്ല അടിപൊളി മഴയും അകത്ത് നമ്മളിവിടെ നിന്ന് ഈ ചൂട് പുട്ടും കട്ടനും ഒക്കെ കഴിക്കാനായിട്ടാണല്ലോ അടിപൊളിയാട്ടോ. അപ്പൊ ഈ ഒരു അവസരത്തിൽ നമ്മുടെ പാപങ്ങളോടാണ് നന്ദി പറയാനുള്ളത്, ഇങ്ങനെ ഒരു സെറ്റപ്പ് നമുക്ക് ചെയ്തു തന്നേര്. നമുക്കിവിടെ എല്ലാവിധ സ്വാതന്ത്ര്യം ഞങ്ങളിവിടെ തന്നു, എന്ത് വേണേലും ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് നമ്മളിവിടെ സ്വീകരിച്ചത് കേട്ടോ. അപ്പൊ ഒരുപാട് നന്ദി എന്നിട്ട് ഞങ്ങളെ ഇനി നമുക്ക് ഇതേപോലെ ഇനിയും കാണണമേ. ഇനി നമ്മൾ തപ്പാൻ വേണ്ടിട്ട് എന്തായാലും വരാം ഇവിടെ. ഞങ്ങൾ ഇവിടെ വന്ന് ചേച്ചിമാരോടൊപ്പം തപ്പാനായിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിന് എന്തായാലും ഇനി ഇവിടെ വരണം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു ഇന്നത്തെ ദിവസം. മഴ ഉണ്ടായിരുന്നെങ്കിലും ഉണ്ടല്ലോ, ശരിക്കും നമ്മൾ മൊത്തത്തിൽ നന്നായിട്ട് എൻജോയ് ചെയ്ത് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി അങ്ങളോട് നന്ദി പറയാണ്. അതോടൊപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നു. വീണ്ടും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ കാണാൻ വരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ, സീ ടേക്ക് കെയർ, സ്റ്റേ സേഫ്. കൊള്ളാവോ പൂച്ചേ?